എടപ്പാൾ മേൽപ്പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലം ഉദ്ഘാടനം നിർവഹിച്ചു. എടപ്പാൾ മേൽപ്പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലം ഉദ്ഘാടനം ചെയ്തു. കാത്തിരിപ്പിനൊടുവിൽ മേൽപ്പാലം നാടിന് സമർപ്പിച്ചു. പാലം യാഥാർത്ഥ്യമായതോടെ എടപ്പാളിലെ ഏറെ നാളത്തെ ഗതാഗത തടസ്സത്തിന് പരിഹാരമാകുന്നത്. കിഫ്ബിയിൽ നിന്ന് 13.6 കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ഏറ്റവുമധികം ഗതാഗത കുരുക്ക് നേരിടുന്ന ജംഗ്ഷനാണ് എടപ്പാൾ. കോഴിക്കോട് തൃശൂർ റോഡിന് മുകളിലൂടെയുള്ള മേൽപ്പാലം നിർമ്മാണം പൂർണ്ണമായും സർക്കാർ ഭൂമിയിലൂടെയാണ് കടന്നുപോകുന്നത്. 7.5 മീറ്റർ വീതിയും പാർക്കിംഗ് സൗകര്യങ്ങളും വശങ്ങളിൽ 3.5 മീറ്റർ സർവീസ് റോഡും ഓരോ മീറ്റർ വീതം ഫുട്പാത്തും ഉൾപ്പെടെയാണ് പദ്ധതി. പാലത്തിന്റെ 8 സ്പാനുകളാണ് ഉള്ളത്. 4 റോഡുകൾ സംഗമിക്കുന്ന ജംഗ്ഷനിൽ രൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ മുൻമന്ത്രിയും നിലവിൽ തവനൂർ MLA ഡോക്ടർ KT ജലീൽ മുൻകൈയെടുത്താണ് മേൽപ്പാലം എന്ന ആശയമുദിച്ചത്. പദ്ധതി LDF സർക്കാരിന് ഏറെ അഭിമാനകരമാണ് എന്ന് PA മുഹമ്മദ് റിയാസ്, മുൻമന്ത്രിയും തവനൂർ MLA KT ജലീൽ, മന്ത്രി VAബ്ദുറഹ്മാൻ, ET മുഹമ്മദ് ബഷീർ MP, MLA P നന്ദകുമാർ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നാം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളിൽ നാം അനുസരിച്ചാൽ ജനകീയനായി ജനങ്ങളെ വികസനമായി അവരുടെ ഈ നാടിന്റെ സമരപ്രതിക്ക് നിർമ്മിച്ച ഇടപാടുകളിലേക്ക് നാടിന്റെ ശാമമായിരിക്കുന്ന ഗതാഗത കുരുക്കിന്റെ ഒരു തടസ്സമായിരിക്കുന്നത് നാട്ടുകാരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് നാടുകളിൽ സഞ്ചരിക്കുന്ന ഫുഡ്വെയർ ആൻഡ് ബാഗ്സ് കൂറ്റനാട് ഗുരുവായൂർ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വികസന തേരോട്ടത്തിന്റെ വേദികളിൽ പുതു സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന കൂറ്റനാടിന്റെ ഓർമ്മകളിൽ പാദങ്ങൾ പടവുകൾ താണ്ടി ചരിത്രം തീർക്കുമ്പോൾ പ്രൗഢിയോട് പാദങ്ങൾ മികച്ചതാക്കാൻ മികവുറ്റ ബ്രാൻഡഡ് കമ്പനികളുടെ പാദരക്ഷകളുമായി കൂറ്റനാടിന്റെ വൈവിധ്യങ്ങളുടെ ലോകം. RF ഫുഡ്വെയർ ആൻഡ് ബാഗ്സ് ഗുരുവായൂർ റോഡ് കൂറ്റനാട്.